അപ്പം അത്രേ ഉള്ളൂ ഇതിലൊന്നുമില്ല. മടക്കാം. പിന്നെ ഒരു പിന്നെ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം. ഞാനിവിടെ നിൽക്കണ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ എന്തുട്ടാണ് ഇന്ന് കാണിക്കാൻ പോകണമെന്നുള്ളത്. പിന്നെ തമ്പനെയിൽ കണ്ടാലും മനസ്സിലാക്കാൻ പറ്റും അല്ലേ. അപ്പം ഞാൻ ഇന്ന് കാണിക്കാൻ പോണത് ഫ്രിഡ്ജ് ടൂറാണ്. അപ്പോൾ വലിയ ഫ്രിഡ്ജൊന്നുമല്ല, ഒരു ചെറിയൊരു ഫ്രിഡ്ജാണ്. സാധാരണ ആൾക്കാരുടെ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന ഒരു ചെറിയൊരു ഫ്രിഡ്ജ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഞങ്ങളുടെ ഫ്രിഡ്ജിൽ എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം. പ്രതീക്ഷിക്കണ പോലത്തെ സാധനങ്ങളൊന്നും ഇതിൻ്റെ ഉള്ളിലില്ല കേട്ടോ. ഞങ്ങൾ ഇതിന് വേണ്ടി പ്രത്യേകിച്ച് ഒരു സാധനം വാങ്ങിച്ചിട്ടില്ല. അപ്പം നമുക്ക് തുറക്കാം അല്ലേ. തുറന്നിട്ട് കാണാം. ഞാൻ തുറക്കാൻ പോവേണേ. നിങ്ങൾ ഒരുപാട് പ്രതീക്ഷ ഉണ്ടാവും, പക്ഷെ ഇതിവിടെ ഒരു സാധനവും ഇല്ല കേട്ടോ. സാധാ ഒരു ഫ്രിഡ്ജ് അത്രേ ഉള്ളൂ. അപ്പം നമുക്ക് ആദ്യം തൊട്ട് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത് അല്ലേ. അപ്പം നമുക്ക് ഇതിൽ നിന്ന് തുടങ്ങാം. ഇവിടെ സ്ഥിരം ഉണ്ടാവണ ഒരു ഫ്രിഡ്ജിൽ സ്ഥിരമായിട്ട് ഉണ്ടാവണ ഒരു സാധനമാണ് മുട്ട, എഗ്ഗ്. ഇത് സ്ഥിരമാണ് കേട്ടോ. മിക്ക വീടുകളിലും സ്ഥിരമായിട്ട് ഉണ്ടാവണ ഒരു ഐറ്റം തന്നെയെന്ന് തോന്നുന്നു. അപ്പം അതുണ്ടാവും. നാടൻ മുട്ടയാണ്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കളറാണ്, മറ്റേ കേക്കിലൊക്കെ ഒഴിക്കാനായിട്ട് വാങ്ങിച്ച് വെച്ചേക്കണം. മറ്റേ റെഡ് കളറാണ്. ഞാൻ കേക്ക് ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഉറപ്പായിട്ടും ഇടും. അപ്പം അതിന് വേണ്ടി വാങ്ങിച്ച് വെച്ചേക്കാണ്. പിന്നെ ഈസ്റ്റിൻ്റെ ഒരു ചെറിയൊരു ഡബ്ബുണ്ട്. പിന്നെ അത് കുറച്ച് ബൂസ്റ്റ്, ഹോർലിക്സ്, അതിൻ്റെ കുറച്ച് പാക്കറ്റ്സുകളുണ്ട്. പിന്നെ ഉള്ളത് ഇതേ ഒരു സെൻറ്റർ ഫ്രഷ് ഇരിപ്പുണ്ട്. പിന്നെ അതായത് ഈ സാധനമൊക്കെ മറ്റേ വെള്ളം തിളപ്പിക്കൂലേ കുടിക്കാനായിട്ട്, അപ്പം ഇടാനായിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. അതെ, ഈ രണ്ടെണ്ണം ഇടയ്ക്കിടുള്ളൂ. ഇടയ്ക്ക് ഇഞ്ചി അങ്ങനത്തെ പല സാധനങ്ങളും ഇടും കേട്ടോ. പിന്നെ ഇത് ചമ്മന്തിപ്പൊടിയാണ്, വാങ്ങിക്കണതാണ് കേട്ടോ. ദോശയ്ക്കൊക്കെ നമ്മൾ എടുക്കും. അപ്പോൾ ചമ്മന്തിപ്പൊടി ഇരിപ്പുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു ഭാഗം കഴിഞ്ഞ് ഇനി അടുത്തതെന്ന് വെച്ചാൽ ഇതിൽ കുറേ മരുന്നുകൾ ഇരിപ്പുണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഞങ്ങളുടെയെന്ന്, പക്ഷെ ഇത് ഞങ്ങളുടെ അല്ല. ഇത് എടുത്ത് വീട്ടിലാണ്. ഇതൊക്കെ ഇൻസുലിൻ്റെ ഇഞ്ചെക്റ്റ് ചെയ്യണ മരുന്നുകളാണ് അവർ സൂക്ഷിക്കാനായിട്ട് തന്നേക്കണേന്ന്. അപ്പോൾ ഇതിവിടെ ഉണ്ട്, ഇത് ഞങ്ങളുടെ അല്ല. പിന്നെ ഇപ്പുറത്തെ ഒരു ഇതിൽ നോക്കുകയാണെങ്കിൽ ഇഞ്ചി ആൻഡ് പച്ചമുളക് അലമ്പണ്ട പച്ചമുളക്, ഇത് രണ്ടുമാണ് ഇവിടെ വയ്ക്കാം. അപ്പം ഇത് പിന്നെ അടിയിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടെ ഒരു ചെപ്പിരിപ്പുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ വേപ്പിലാണ്, കറിവേപ്പില, നാടൻ കറിവേപ്പിലാണ്. അപ്പം അത് ഞങ്ങൾ ചെപ്പിയിലേക്ക് ഇങ്ങനെ ഫ്രിഡ്ജിൽ എപ്പോഴും ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതിൽ കുറച്ച് പാൽപ്പൊടി ഇരിപ്പുണ്ട് കേട്ടോ. പാൽപ്പൊടി ഉണ്ട്. പിന്നെ കായത്തിൻ്റെ ഒരു പാക്കറ്റ് ഉണ്ട്. പിന്നെ ഉള്ളത് ബട്ടർ, മിൽക്കി മിസ്റ്റിൻ്റെ ബട്ടർ. പിന്നെ അതെ ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ട്. പിന്നെ ഇത് 2 മാഗി മസാലകൾ ഇരിപ്പുണ്ട്. പിന്നെ ഇത് ഈ ഒരു അച്ചാറെന്ന് പറയണത് നെല്ലിക്ക അച്ചാറാണ്. ഇതിൻ്റെ നാരങ്ങ ഉണ്ടായിരുന്നത് കഴിഞ്ഞു കേട്ടോ. ഇത് വെളിച്ചെണ്ണയെ ചാലിച്ച് നമ്മൾ എടുക്കണേ കേട്ടോ. നല്ല രസമാണ്. നമ്മുടെ നാരങ്ങ അച്ചാറിന് ശരിക്കും പണ്ടത്തെ ജ്യോതി അച്ചാറിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. നല്ല രസമാണ് അത് കഴിക്കാനായിട്ട്. അപ്പോൾ അത് തീർന്നിരിക്കുകയാണ്. ഇതേ നെല്ലിക്കുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ ഇത് ബേക്കിംഗ് സോഡയാണ്. പപ്പടുണ്ട്. പിന്നെ ഡാൽഡുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇതില്ല. ഇനി ഒരു തട്ടും കൂടി ഉണ്ട്, അതാണിത്. ഇതിൽ അച്ചാറിൻ്റെ ഒരു ചെപ്പാണിട്ടത്. മാങ്ങ അച്ചാർ തീരാറായി, മാങ്ങയാണ്. അപ്പം അത് ഇരിപ്പുണ്ട്. പിന്നെ ഇതൊക്കെ സോസുകളാണ്. ഇത് സോയാ സോസ്, ഇത് ചില്ലി സോസ്, ഇത് നമ്മുടെ ടൊമാറ്റോ സോസ്. പിന്നെ ഉള്ളത് ഒരു ചെറിയ ഡബ്ബ നെയ്യുണ്ട് ഇവിടേക്ക്. പിന്നെ ഇതൊക്കെ ബ്രെഡ് ക്രംസ് ആണ് കേട്ടോ. ബ്രെഡൊക്കെ കഴിച്ചിട്ട് ബാക്കി ഉണ്ടാവില്ലേ, അപ്പം അങ്ങനെ വറുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ അടിച്ചിട്ട് ഇനി നമ്മളിങ്ങനെ കട്ട്ലൈറ്റാ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സിയിൽ അടിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം.
അപ്പം അതിന് വേണ്ടി ഞാൻ എടുത്തു വെച്ചേക്കണേന്. പിന്നെ ഇതിൽ മുന്തിരി കൽക്കണ്ടം, ഉണക്കമുന്തിരി ഇല്ലേ, ഉണക്കമുന്തിരിയും കൽക്കണ്ടവും ഇരിപ്പുണ്ട് കേട്ടോ, ഡബ്ബയിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് പനങ്കൽക്കണ്ടമാണ്. അപ്പം നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡോറിലുള്ള എല്ലാ ഐറ്റംസും നമ്മൾ കാണിച്ചു. ഇത്ര ഉള്ളൂ കേട്ടോ, ഇത്ര ഉള്ളൂ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡോറിലുള്ളത്. ഇനി നമുക്ക് മെയിനിലോട്ട് പോവാം അല്ലേ. അപ്പം നമ്മുടെ ഫ്രീസറാണത്. ഫ്രീസറിലൊന്നുമില്ല. നിങ്ങൾ ഐസ്ക്രീമും എന്താ കേക്കൊക്കെ പ്രതീക്ഷിക്കും, പക്ഷെ ഒരു സാധനമില്ല കേട്ടോ, കാലിയാണ്. വെള്ളം പോലുമില്ല, അമ്മയെ കിട്ടണില്ല. ഞാനപ്പോൾ ഫിയോണയുടെ വിപ്പിംഗ് ക്രീം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഡയറി മിൽക്ക് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം അത്രേ ഉള്ളൂ ഇതിലൊന്നുമില്ല. മടക്കാം. അടുത്ത ഇതിൽ വരികയാണെങ്കിൽ തണ്ണിമത്തം കുറച്ചിരിപ്പുണ്ട്, വാട്ടർ മില്ലൻ അടാ മുറിച്ചിരിപ്പുണ്ട്. പിന്നെ അത് തൈര്, കട്ടത്തൈര്, തൈര് ആക്കി വെച്ചിട്ടുണ്ട്. ആക്കി വെച്ചതല്ല, ഇങ്ങനെ വാങ്ങിച്ചതാട്ടോ. പിന്നെ ഇതിലേക്ക് വരണമെങ്കിൽ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും കാണുന്ന ഒരു സാധനമാണ് തേങ്ങ ചിരകിയത്. ഇതാണ് അടുത്തത്. പിന്നെ ഇതിൻ്റെ ബേക്കിൽ ശർക്കരയാണ്. പിന്നെ ഒരു പിന്നെ ഒരു പപ്പായ ഉണ്ട്, പഴുത്തതാണ് കേട്ടോ. പിന്നെ പുളിയുടെ ഒരു പാക്കറ്റ് ഉണ്ട്, വാളംപുളിയാണ്, വാളംപുളിയുടെ ഒരു പാക്കറ്റ്. പിന്നെ ഇതിലെന്തിട്ടാന്നോ ഗുലാബ് ജാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് തീർന്നു. അതിൻ്റെ പാനി, പഞ്ചസാര പാനിയാണ്, ഇത് നമുക്ക് മാറ്റാം, ഇതിൻ്റെ ആവശ്യമില്ല ഇനി. അപ്പം അത്രേ ഉള്ളൂ അവിടെ. പിന്നെ അടിയിലേക്ക് വരുമ്പോൾ ഇച്ചിരി മുന്തിരി, 2 ഓറഞ്ച്, ഇത് മാത്രമേ ഉള്ളൂ ഫ്രൂട്ട്സായിട്ട്, ഒക്കെ തീർന്നു. പിന്നെ ഒരു സ്പ്രൈറ്റിൻ്റെ ഒരു ചെറിയ കുപ്പി, അതിൽ കുറച്ചുണ്ട്. പിന്നെ ഞാൻ കേക്ക് ഉണ്ടാക്കാനായിട്ട് വാങ്ങിച്ചു വെച്ചേക്കണേ കേട്ടോ, റെഡ് വെൽവെറ്റിൻ്റെ ചെറിയൊരു സ്പോഞ്ച് കേക്ക് മിക്സ്. ഈ സംഭവം ഞാൻ കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ച് ആദ്യം ഇങ്ങനെ പരീക്ഷിക്കാമെന്ന് ചോദിച്ചു. ഇത് സക്സസ് ആയാലോ പിന്നെ ചെയ്യേണ്ടുള്ളല്ലോ. പിന്നെ ഈ ഒരു ട്രേയിൽ ഒന്നുമില്ല, കാലിയാണ്. പച്ചക്കറി ഉണ്ടായിരുന്നു, പക്ഷെ ഒക്കെ തീർന്നിരിക്കുകയാണ്. ഒരു പാക്കറ്റ് ഉണ്ട്, അതിൽ മറ്റേ ഇതാണ് ഉണക്കമീൻ, അത്രേ ഉള്ളൂ. അപ്പം നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഇത്രയും സാധനങ്ങളുള്ളൂ. നിങ്ങൾ പ്രതീക്ഷിച്ചൊരു സാധനവും നിങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല. കാരണം ഇതിന് വേണ്ടി ഒരു സാധനം ഞങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ടില്ല, വൃത്തിയാക്കിയിട്ടില്ല, ഒന്നുമില്ല കേട്ടോ. ഇതേപോലെ തന്നെയാണ്, ഇതേപോലെയല്ല, ഒരാഴ്ചയ്ക്ക് മുന്നേ വൃത്തിയാക്കിയ ഫ്രിഡ്ജാണ്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും വൃത്തിയാക്കിയില്ല, അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ എന്ന് വെച്ചാൽ പുതിയൊരു സാധനം വാങ്ങിച്ചു വെച്ചിട്ടില്ല, പുതിയൊരു സാധനം ആഡ് ചെയ്തിട്ടില്ല, ഒന്നുമില്ല. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ ഫ്രിഡ്ജ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജ് എന്ന് പറയുന്നത് ഇത്രേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഫ്രിഡ്ജ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. കാരണം എന്താ വെച്ചാൽ സാധാരണക്കാരുടെ വീടുകളിലെ ഫ്രിഡ്ജ് ഇങ്ങനെ തന്നെ ആയിരിക്കുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. പുതിയതായിട്ടൊന്നും ചെയ്യാത്തത് കൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഡോറൊന്ന് ക്ലോസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ മുകളിൽ ഇതിൻ്റെ മുകളിൽ ഇതേ പഴുരിപ്പുണ്ട് കേട്ടോ. ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ ഫ്രിഡ്ജ്. ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട്, മിക്കവാറും കേക്കിൻ്റെ വീഡിയോ തന്നെ ആയിരിക്കുള്ളൂ. അപ്പോൾ അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.